ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലത്ത് ആടിനെ എങ്ങനെയാണ് വളർത്തുന്നതും അതിനെ പരിപാലിക്കുന്നതുമാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നലെ നല്ല കാറ്റും മഴ ആയതുകൊണ്ട് പ്ലാവിൻ്റെ ഇല കൊമ്പും എല്ലാം പൊട്ടി വീണിരുന്നു. അപ്പം അവരെല്ലാം വീണ വീട്ടുകാർ കൊണ്ടു തന്നതാണ് ഇലയെല്ലാം. അതുകൊണ്ട് മഴക്കാലത്ത് കൊടുക്കാൻ ഇല പറമ്പിലൊന്നും കൊണ്ട് കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കാൻ ഇല കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ ഒരു ഭാഗ്യം. ഇല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കേണ്ട ഭക്ഷണത്തിനാണ് ഭയങ്കര ക്ഷാമം. ഇത് മഴ കുറച്ച് തോർന്നപ്പം അവർ പുറത്തിറക്കിയതാണ്. ചെറുങ്ങനെ പാറുന്നുണ്ട് മഴ, എന്നാലും വിശക്കുന്നില്ല. കൂട്ടിൽ നമുക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് തന്നെ കെട്ടണം. സൗകര്യം കുറവാണ്, സ്ഥലമൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് വളർത്താനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആണാടായതുകൊണ്ട് ഇതിനെ കെട്ടിയിടും. അത് അയച്ചു വിട്ടാൽ ശരിയാവില്ല. പെണ്ണാടിൻ്റെ പിന്നെ പ്രശ്നമില്ല, അവരിങ്ങനെ നടന്നോളും. ഇവരെ പിടിച്ചാലും കിട്ടൂല, ഭയങ്കര ശക്തിയാണ്. ഓടുമ്പോഴെല്ലാം എനിക്ക് പിടിച്ചാലും കിട്ടലില്ല. പിന്നെ അങ്ങനെ കെട്ടിയിടും. മഴ കുറച്ച് നല്ലോണം പെയ്യുമ്പം ആ ഷീറ്റിൻ്റെ അടിയിൽ പോയി നിൽക്കും. അവിടെ തിന്നാൻ ഇങ്ങനെ കെട്ടിയിട്ട് വെച്ച് കൊടുത്താൽ. ഈ ആടിന് വെള്ളമൊന്നും ചവിട്ടാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറിയാൽ നിൽക്കുക. അപ്പോൾ ഇല കുറച്ചിങ്ങനെ കൈ പിടിച്ചിട്ട് തിന്നാൻ കൊടുക്കും. മഴ കൊള്ളുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി ഈ ആടിന്. മറ്റവർക്ക് പിന്നെ അത്ര പ്രശ്നമില്ല. ഇതെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് പിണ്ണാക്കും, കടലപ്പിണ്ണാക്കും, കുറച്ച് ചോറും പല്ലറ്റ് വെള്ളം ഇട്ടിട്ട് കൊടുത്തതാണ്. ചൂടാക്കിയിട്ട്, ചൂടുണ്ടെങ്കിലേ കുടിക്കുള്ളൂ. തണിഞ്ഞാൽ അങ്ങനെ കുടിക്കുന്നില്ല. അപ്പം മഴയായതുകൊണ്ട് കാശം ചൂടാക്കിയിട്ടേ കൊടുക്കൂ. ഒരു ഇളം ചൂടിലേ കൊടുക്കലുള്ളൂ. പിന്നെ മഴ കൊണ്ടതുകൊണ്ട് നല്ലോണം തോർത്തി കൊടുക്കും. തലയിലെല്ലാം അങ്ങനെ വെള്ളം നിൽക്കാൻ പാടില്ല ആടിന്. അപ്പോൾ തലയും പുറമെല്ലാം നല്ലോണം തുടച്ച് കൊടുക്കും. എന്നിട്ടേ പിന്നെ കൂട്ട് കയറ്റലുള്ളൂ. ചെറിയ കുട്ടിയാട്, അതിനും പിന്നെ കറുപ്പ് അങ്ങനെ നനഞ്ഞില്ല, എന്നാലും തുടച്ച് കൊടുക്കും. തുടയ്ക്കുമ്പോൾ നല്ലോണം വെച്ച് തരും തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഓടി കളിക്കില്ല. ഇതങ്ങനെ കറുപ്പങ്ങനെ നനഞ്ഞിട്ടില്ല, ഇവിടെ തന്നെ നിന്നതുകൊണ്ട്. മറ്റവരിങ്ങനെ നടന്ന് കളിച്ചിരുന്നു. കുറച്ച് ചെറുങ്ങനെ മഴ ഉണ്ട്. മഴക്കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ട് ഇത് തന്നെയാണ്, ഈ നനയുന്ന പ്രശ്നം. അവർക്കൊരു സുഖം ഉണ്ടാവില്ല എപ്പോഴും നനഞ്ഞിട്ട്. ഈ ആടിന് പറഞ്ഞാൽ കുറച്ച് നല്ലോണം നനഞ്ഞു. അവിടെ കെട്ടിയിട്ട് തിന്നുന്നത് മഴ കുറച്ച് കൊണ്ടു. അപ്പം നല്ലോണം തോർത്ത് കൊടുക്കുക തലയിലും പുറത്തെല്ലാം. നല്ലോണം ഉണങ്ങിയിട്ടേ കൂട്ടിൽ കയറ്റുള്ളൂ. ഇങ്ങനെ അയച്ചു വിട്ടാലും മഴ നല്ലോണം പെയ്യുമ്പോൾ ആ സൈഡിൽ പോയി നിൽക്കും. പക്ഷെ ആണാടിനെ ആ സൈഡിൽ തന്നെ കെട്ടിയിട്ടത്. ഇത് നല്ലോണം നനഞ്ഞിട്ടുമുണ്ട്. നല്ലോണം ശ്രദ്ധിക്കേണ്ടതും അതാണ്. നമുക്ക് നല്ല സ്ഥലമെല്ലാം വളർത്താനുണ്ടെങ്കിൽ ഒരു ഷീറ്റെല്ലാം ഇട്ടിട്ട് അവിടെ കെട്ടിയിടാം. പുല്ലെല്ലാം കെട്ടിക്കൊടുക്കാൻ പറ്റും. ഇപ്പം നമുക്കിവിടെ അങ്ങനെ സ്ഥലമില്ല. ഇപ്പുറത്തേക്കുള്ള സ്ഥലമെല്ലാം വേറെ ആൾക്കാരാണ്. അപ്പോൾ അവരെ പറമ്പിൽ തന്നെയാണ് കെട്ടൽ. അവർക്കത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഷീറ്റൊന്നും കെട്ടാനുള്ള സൗകര്യമില്ല. ഇത് പെണ്ണാടിന് കൊടുക്കുന്ന മരുന്നാണ്. നല്ലോണം പാല് വർദ്ധിക്കും. അങ്ങനെ ഒരു ഷേക്ക് പോലെയുള്ള, കാരണം മണമെല്ലാം ഒരു സ്ട്രോബെറീൻ്റെ മണമാണ്. സ്ട്രോബെറി ഷേക്ക് പോലെ ഉണ്ട് കാണാൻ. പക്ഷെ അവർക്ക് കുടിക്കാൻ തീരെ ഇഷ്ടമല്ല. ഇത് അതിൻ്റെ ഒരു കപ്പുണ്ട്. ആ കപ്പ് നിറച്ച് കൊടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കുറച്ച് കലക്കിയിട്ടാണ് കൊടുക്കൽ. അപ്പോൾ കുടിക്കുന്നില്ല, അതുകൊണ്ട് വായിലൊഴിച്ച് കൊടുക്കും. പിന്നെ ഇത് മീനെണ്ണയാണ്. ഇതും നല്ലതാണ്. ഇതെല്ലാം മൃഗാശുപത്രിയിൽ നിന്ന് തരുന്നതാണ് കേട്ടോ. നമ്മൾ പോയി പറഞ്ഞാൽ അവരെല്ലാം തരും. ആടിൻ്റെ പ്രശ്നമെല്ലാം പറഞ്ഞാൽ അവരെല്ലാം തരും. ഇത് മീനെണ്ണ സിറിഞ്ചിലെടുത്തിട്ടാണ് കൊടുക്കൽ. എല്ലാത്തിനും കൊടുക്കും. ഒരു 5 ml വെച്ചിട്ട് കൊടുക്കലുണ്ട്. എല്ലാം മൃഗാശുപത്രിയിൽ നിന്ന് തന്നെ തരുന്നത്, നമ്മൾ വാങ്ങുന്നതല്ല. ഇത് മാസത്തിലൊരിക്കൽ വരെ ഇളക്കാൻ തന്നെ, അതും അവിടെ നിന്ന് തന്നെ തരുന്നത്. നമ്മൾ പോയി പറയുമ്പോൾ എല്ലാം അവർ തരും. ഇതും അങ്ങനെ സിറിഞ്ചിൽ കുറച്ചെടുത്തിട്ട് കൊടുക്കും. ഇത് പിന്നെ ആണാടിനെ കൊടുക്കലുള്ളൂ. കുറച്ച് പുഷ്ടി വരും എന്നെല്ലാം പറഞ്ഞിട്ട് അത്ര ആരോഗ്യമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആണാടിന് കഴിക്കുന്നതിൽ കുറച്ച് പൊടി ഇതിട്ടിട്ട് അതിന് കൊടുക്കും. ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് തരുന്നതാണ്. എല്ലാം നല്ലതാണ്, നല്ല മരുന്നാണ്. ഇത് സപ്ലിമെൻ്റാണ് ആണാടിന് കൊടുക്കുന്നത്.